കുഞ്ഞിമംഗലം കൊവ്വപ്പുറത്ത് ഒരു അത്ഭുത മാവിന്റെ തൈയുണ്ട്. അമൃതം, കിളിച്ചുണ്ടൻ, കാലാപ്പാടി തുടങ്ങി 11 തരം മാമ്പഴങ്ങൾ നൽകുന്ന ഒറ്റമാവ് MVP മുഹമ്മദിന്റെ വീട്ടുപറമ്പിലാണ് ഈ അത്ഭുത മാവുള്ളത്. മധുരമൂറുന്ന മാമ്പഴം ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാകില്ലല്ലേ. അതിനായി ഒരു മാവെങ്കിലും വീട്ടുപറമ്പിൽ വച്ചുപിടിപ്പിക്കാത്ത മലയാളികളും കുറവായിരിക്കും. എന്നാൽ ഒരേ മാവിൽ നിന്ന് നമുക്കിഷ്ടപ്പെട്ട ഒത്തിരിയേറെ മാങ്ങകൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞാലോ? അത്തരമൊരു മാവിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതിൻ്റെ ഉപജ്ഞാതാവ് എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്. മുഹമ്മദ് MPP എന്ന് പറഞ്ഞു, 83 വയസ്സുകാരൻ. ആളെ കണ്ടുകഴിഞ്ഞാൽ പ്രായം പറയുന്നില്ല. അത് ചിലപ്പോൾ ഈ ഒരു ഉള്ളിലൊരു കൃഷിക്കാരനുള്ളതുകൊണ്ടായിരിക്കാം. എപ്പോഴും ഓടി നടന്ന് ഊർജ്ജസ്വലതയോടെ പണിയെടുക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഈ മാവിൻ്റെ രഹസ്യം, ഈ ഒറ്റ മാവിൽ തന്നെ നമുക്ക് ഇഷ്ടംപോലെ മാങ്ങകൾ, പല ജാതി മാങ്ങകൾ കിട്ടുന്ന രഹസ്യം എന്താണ്? അത് ഞാൻ ഈ കിളിച്ചുണ്ടൻ പറയുന്ന നാടൻ മാവാന്ന്, ഇത് ഈ ഒറിജിനൽ. അത് ഞാൻ പിന്നെ കുറേ വർഷം നല്ല മാങ്ങ കിട്ടിയതാണ്. പിന്നെ അത് മാവ് മൂപ്പത്തിയതിന് ശേഷം അതിൻ്റെ എത്തിൽ വന്നിട്ട് ഇതിൻ്റെ കൊമ്പെല്ലാം ഉണങ്ങാൻ തുടങ്ങി. ഉണങ്ങാൻ തുടങ്ങിയപ്പോൾ ഇതിനെങ്ങനെ രക്ഷപ്പെടുത്തുന്നതെന്ന് ചോദിച്ചിട്ട് ഞാൻ ഈ ഒരു പ്രത്യേക ഐഡിയ വെച്ചിട്ട് ചെയ്തതാണ്. ഇത് എൻ്റെ തടിമരം കട്ട് ചെയ്തു അടിയത്തെ, മറ്റു കൊമ്പ് മാത്രം പൊടിച്ചാൽ പിന്നെയും മറന്നു വന്നിട്ടിരിക്കുന്നത് ഇത്തിള്. അപ്പോൾ രണ്ട് ഈ വൈഷേപ്പിലുള്ള മാവിൻ്റെ രണ്ട് വലിയ മെയിൻ ചാകളും മുറിച്ച് കളഞ്ഞിട്ട് ഒരു രണ്ട് മാസം ഇങ്ങനെ ഷീറ്റെല്ലാം വെച്ച് കവർ ചെയ്ത് കെട്ടിയപ്പോൾ അതിൽ പുതിയ മുകുളങ്ങൾ വന്നു. അത് ഏകദേശം ഒരു പെൻസിൽ വണ്ണം ആയപ്പോൾ ഞാൻ ഇവിടെ തന്നെ ഒരു 10-14 മാവുണ്ട്. ഇത് ഞാൻ കൽപ്പറ്റയിൽ നിന്ന് കൊണ്ടുവന്ന അമൃതം മാവാണ്. അതുപോലെയുള്ള ബാംഗ്ലൂർ വെങ്ങനപ്പള്ളി എന്നുള്ള മാവ് ഈ വളപ്പിലുണ്ട്. അതിൽ നിന്നെല്ലാം ഞാൻ കുറേ ശാഖ എടുത്തുകൊണ്ട് വന്നിട്ട് ഈ ഇതിൻ്റെ പെൻസിൽ വണ്ണായപ്പോൾ അതിലൊക്കെ നേരെ വെലങ്ങനെ ഒരു 1 ഇഞ്ച് മേലെ വെച്ചിട്ട് കട്ട് ചെയ്ത് വെലങ്ങനെ കീറി മറ്റേ ഇറക്കേണ്ട സയോണ് ചിസൽ ഷേപ്പിലാക്കിയിട്ട് അതിൽ ഇറക്കി കൊടുത്തു. അങ്ങനെ കെട്ടി വെച്ചപ്പോൾ കവറെല്ലാം ചെയ്ത് വെയിൽ വെള്ളാതെ സൂക്ഷിച്ചപ്പോൾ അതിൽ പുതിയ തെളുപ്പ് വന്നു. അങ്ങനെ സക്സസ് ആയി നടപ്പോൾ പുറത്തുനിന്ന് കുറേ കൊണ്ടുവന്നിട്ട് ഇതിൽ പിടിപ്പിച്ചു. അങ്ങനെ ഒരു 20 എണ്ണം ഞാൻ പിടിപ്പിച്ചതിൽ ഇപ്പോൾ ഒരു 11 എണ്ണം ബാക്കിയുണ്ട്. ഈ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നോ ജോലി ചെയ്തിരുന്നത്? ജോലി ഞാൻ മാർക്കറ്റിംഗ് സൊസൈറ്റിയിലാണ്, വയനാട്ടിൽ വർക്ക് ചെയ്തിരുന്നത്. കോഫി ബോർഡിലും അതിൻ്റെ ഏജൻസിയിലും കോഫി കൂറി ഫാക്ടറി മാനേജറായിട്ടും ഒക്കെ വർക്ക് ചെയ്ത ആളാണ്. അതും കഴിഞ്ഞ് വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ തോന്നിയത്. പിന്നെ അതെല്ലാം വിജയിച്ചു കണ്ടപ്പോൾ പിന്നെ അതിൽ തന്നെ ഇപ്പം ജോലിയിൽ നിന്ന് വിരമിച്ചാൽ നമ്മൾ ഒരു വിശ്രമ ജീവിതത്തിലേക്ക് പോകാറുണ്ട്? ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ ഇവിടെ എൻ്റെ വിശ്രമം ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇതിൻ്റെ കൂടെ കളിക്കലാണ് എൻ്റെ വിശ്രമം. ഈ മാവിനോടാണ് അതിൽ കൂടുതൽ ഇഷ്ടം തോന്നിയത്? അതെ, മാവ് ഞാൻ ചെറിയ പ്രായത്തിൽ തന്നെ ഈ ചെടികൾ ഉണ്ടാക്കുകയും വേണമെങ്കിൽ ഓറഞ്ച് ചട്ടിയിൽ എന്ന് പറഞ്ഞിട്ട് ഒരു പഴയ കാലത്ത് ചെറിയ പ്രായത്തിൽ തന്നെ പത്രത്തിൽ ന്യൂസ് വന്നിരുന്നു. അതായത് കൊലയോടെ ഓറഞ്ച് പിടിച്ച് ചട്ടിയിൽ അത് കാണിച്ചിട്ട് അന്നത്തെ പത്രത്തിൽ ഉറപ്പോട്ട് വന്നിരുന്നു. അപ്പോൾ ചെറുപ്പത്തിലെ ഇതിൽ വാസനയുണ്ട്. മാവ് കൂടാതെ തേനീച്ച, അങ്ങനെ പലതും നമ്മൾ ഇവിടെ കണ്ടു. എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്? തേനീച്ച, പിന്നെ മറ്റേ പഴച്ചെടികളെല്ലാം കുറേ നോക്കുന്നുണ്ട്. എല്ലാം നന്നായി വളരുന്നുണ്ട്. അതെല്ലാം അതിൻ്റെ ഫെർട്ടിലൈസർ വേണ്ട സമയത്ത് കൊടുക്കും. അതിനെ കീടബാധകളെ വളരിക്കാനുള്ള ശ്രദ്ധയൊക്കെ ഉണ്ടാവുക, അത് നനച്ചു കൊടുക്കുക. ഇതൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ ജീവിതം. വിശ്രമ ജീവിതം വെറുതെ കളയുന്നില്ല. അത് കൃഷിയുമായും മണ്ണുമായും ഒക്കെ ഏറ്റവും അടുത്ത് നിന്ന് തന്നെ ഇദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. നമ്മളിവിടെ കണ്ടതുപോലെ തന്നെ തേനീച്ചയുണ്ട്, മാമ്പഴങ്ങളുണ്ട്. അത്തരത്തിൽ ഒരു എന്താ പറയേണ്ടത്, ജീവിക്കാൻ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഈ വീട്ടുവളപ്പ് തന്നെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ സ്വപ്നം. അത് പ്രാവർത്തികമാകുന്നുമുണ്ട്. നെറ്റ്വർക്ക് ന്യൂസിന് വേണ്ടി പ്രണവ് പെരുവാമ്പയ്ക്കൊപ്പം KN വർഷ.